ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഒരു അലർജിയുടെ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ അലർജിയുടെ പ്രശ്നങ്ങൾ മാത്രമാണോ നിങ്ങൾ പറയാറ്? അപ്പൊ ഇത്തരത്തിലൊരു അലർജിയുടെ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് നിങ്ങൾ പറയേണ്ടതെന്ന് നോക്കാം. ഇപ്പൊ നമ്മൾ ഒരു ഹോമിയോ ട്രീറ്റ്മെന്റ് ആണ് എടുക്കാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അലർജിയുടെ ബുദ്ധിമുട്ടുകളോടൊപ്പം തന്നെ നിങ്ങൾക്ക് മുൻപ് സ്കിന്നിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ പ്രസന്റ്ലി സ്കിന്നിൽ എന്തെങ്കിലും റാഷസോ കാര്യങ്ങളോ ഉണ്ടോ, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് തലവേദന വരുന്നുണ്ടോ, സൈനസൈറ്റിസിന്റെ പ്രശ്നമുണ്ടോ, ഇത്തരത്തിലെ എല്ലാ പ്രശ്നങ്ങളും തന്നെ അലർജിയായിട്ട് കണക്റ്റഡ് ആണ്. അപ്പൊ അലർജിയുമായിട്ട് ബന്ധപ്പെട്ട തുമ്മലും ജലദോഷവും മാത്രം പറയാതെ നിങ്ങൾക്കുള്ള എല്ലാ പ്രശ്നങ്ങളും ഡോക്ടറോട് കൺവേ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.